ഇനി ഞാൻ പറയാൻ പോകുന്നത് വാഹന ലോകത്ത് വളരെയധികം സംശയത്തിൻ്റെ മുൾമുനയിൽ കാർ എന്തൂസിയാസ്റ്റുകൾ നിർത്തുന്ന ഒരു ചോദ്യമാണ്. എന്തുകൊണ്ട് ഇന്നോവ ക്രിസ്റ്റ പോലുള്ള മോഡലുകൾ ഇത്രയധികം കിലോമീറ്റർ താണ്ടുന്നു? എന്തുകൊണ്ട് ഈ കാറുകൾക്ക് ഇത്രയധികം യാത്രാ സുഖം കിട്ടുന്നു? ഇതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ ഞാൻ വളരെ ലളിതമായി നിങ്ങളോട് പറയാൻ പോകുന്നത്. തുടക്കം തന്നെ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു കൺസെപ്റ്റ് നിങ്ങളോട് പറയാം. നിങ്ങളൊരു സൈക്കിൾ ചവിട്ടുകയാണ്. നിങ്ങളുടെ പുറകിലേക്ക് ഒരു 50 കിലോ ഉള്ള ഭാരം വെച്ചു. ഈ 50 കിലോ ഉള്ള ഭാരം വെച്ചിട്ട് നിങ്ങളോട് നിർത്താതെ ചവിട്ടാൻ പറയുകയാണ്. ഇങ്ങനെ നിങ്ങൾ നിർത്താതെ ചവിട്ടാൻ നിങ്ങൾക്ക് പറ്റുന്ന ഒരു മാക്സിമം കിലോമീറ്റർ ഒരു 10 കിലോമീറ്റർ ആയിരിക്കും. ഈ 10 കിലോമീറ്റർ ആകുമ്പോൾ നിങ്ങളുടെ മുട്ടിന് വല്ലാത്ത വേദനയായിരിക്കും, നിങ്ങളുടെ നടുവിന് നല്ല വേദനയായിരിക്കും, നിങ്ങളുടെ എനർജി ഫുള്ള് തീർന്നു പോകും. പിന്നെ നിങ്ങൾക്കൊരു അടി പോലും ചവിട്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. അതേ സമയത്ത് ഈ 50 കിലോ മാറ്റി നിങ്ങൾക്കൊരു 30 കിലോ ഭാരം എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചിലപ്പോൾ 20 കിലോമീറ്റർ ചവിട്ടാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ മുട്ടയെ കൊടുക്കുന്ന ലോഡ്, നിങ്ങളുടെ നടുവിന് കൊടുക്കുന്ന ലോഡ്, നിങ്ങൾ മൊത്തത്തിൽ ചവിട്ടാനെടുക്കുന്ന എഫേർട്ട് പകുതിയായിട്ട് കുറയും. ഇത് വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ ടൊയോട്ട ഇന്നോവ അല്ലെങ്കിൽ ക്രിസ്റ്റ പോലുള്ള എഞ്ചിനുകളിലെ അല്ലെങ്കിൽ ഹൈലക്സ് പോലുള്ള കാറുകളുടെ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്ന 30 കിലോ വെച്ച് പോകുന്ന സൈക്കിളുകാരനാണ്. അതേസമയം 1.2 ലിറ്റർ 1.5 ലിറ്റർ ടർബോ ചാർജ്ഡ് എൻജിൻസിനൊക്കെ സംഭവിക്കുന്നത്, അതേസമയം നോർമൽ 1.5 ലിറ്റർ 1.2 ലിറ്റർ എൻജിനുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 കിലോ വെച്ച് പോകുന്ന സൈക്കിളുകാരനാണ്. ഇതാണ് വളരെ ലളിതമായി എനിക്ക് പറയാനുള്ള ഈ കാറുകളെ കുറിച്ചുള്ളൊരു കൺസെപ്റ്റ്. ഇനി ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. ഇന്നോവ ക്രിസ്റ്റയുടെ ഒരു എൻജിൻ അല്ലെങ്കിൽ ഇന്നോവയുടെ ഒരു എൻജിൻ എന്ന് പറഞ്ഞാൽ ഒരു 2.4 ലിറ്റർ അല്ലെങ്കിൽ 2.8 ലിറ്റർ എൻജിനായിരിക്കും. ഒരു ഡീസൽ എൻജിനാണ്, ടർബോ ചാർജ്ഡ് ആണ്. അപ്പോൾ ഈ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 150 PSO അല്ലെങ്കിൽ ഒരു 175-180 PSO ആയിരിക്കും. ഈ എൻജിനുകൾക്ക്, ഈ 2.4 ലിറ്റർ എൻജിനുകൾക്ക് സുഖമായി ഒരു 250 PS പവർ സുഖമായി പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പീക്ക് ലെവലിലേക്ക് എത്തും. അതിൻ്റെ അകത്ത് പിസ്റ്റൺ കമ്പോണൻസ്, അതിൻ്റെ അകത്ത് റോഡ്, അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങൾക്കും കിട്ടുന്ന ഒരു പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീക്കായിരിക്കും. അതിന് താങ്ങാവുന്ന മാക്സിമം ആയിരിക്കും. ഇങ്ങനെയുള്ള കമ്പോണൻസിന് ഡാമേജ് ചെറുതായിട്ട് സംഭവിക്കുമ്പോഴാണ് എൻജിൻ ഡാമേജ് ആവുന്നത്. അങ്ങനെയാണ് ആ എൻജിൻ്റെ ഡ്യൂറബിലിറ്റി കുറയുന്നത്. ഇത് നന്നായിട്ട് അറിയാവുന്ന ടൊയോട്ട അവരുടെ എൻജിൻസ് എല്ലാം വളരെ ഓവർ എൻജിനേഡ് ആയിട്ട് പണിയും. അങ്ങനെ പണിതിട്ട്, അതായത് ഇപ്പം അതിൻ്റെ സിലിണ്ടർ ബ്ലോക്സ് ആണെന്നുണ്ടെങ്കിൽ വളരെയധികം തിക്കായിരിക്കും. അതിൻ്റെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ വണ്ടികൾ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ സിലിണ്ടർ ബ്ലോക്സിന് നല്ല തിക്കായിരിക്കും. അതിൻ്റെ പിസ്റ്റൺ, അതിൻ്റെ ക്രാങ്ക്, അതിൻ്റെ റോഡുകൾ എല്ലാം വളരെയധികം തിക്കായിരിക്കും. അതിൻ്റെ ലൂബ്രിക്കേഷൻ സെറ്റപ്പ് നിങ്ങൾ നോക്കിയാൽ മതി. ഇന്നോവ പോലുള്ളൊരു വാഹനങ്ങളുടെ ഓയിലിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള വാഹനങ്ങൾക്കാളെല്ലാം വളരെ കൂടുതലായിരിക്കും. ഏകദേശം 7 ലിറ്റർ 8 ലിറ്റർ ആയിരിക്കും അതിൻ്റെ ഓയിൽ സമ്പിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 407 പോലത്തെ ഒരു ഓയിൽ സമ്പിൻ്റെ അളവ് വരും. അപ്പം അതിൻ്റെ ഒരു ലൂബ്രിക്കേഷൻ സെറ്റപ്പിന് അത്രയും ഓയിൽ വരും. അത്രയും വലിയൊരു പോണ്ടിനകത്തേക്ക് ഓയിൽ കയറി ഇറങ്ങുമ്പം തന്നെ ഓയിൽ ഒരു പരിധി കൂടുതൽ ഒരു രീതിയിലും ചൂടാവത്തില്ല. അതിൻ്റെ ലൂബ്രിക്കേഷൻ അത്രയധികം വിജയകരമായിട്ടായിരിക്കും കൊണ്ടുപോകുന്നത്. ലൂബ്രിക്കേഷൻ്റെ ഒരു മെയിൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് തന്നെ എൻജിൻ കൂളായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതും കൂടെയാണ്. എൻജിൻ ഓയിൽ ഒരു പരിധി കൂടുതൽ ചൂടായില്ലെങ്കിൽ തന്നെ ആ എൻജിൻ്റെ വിജയമാണത്. കാര്യം ഒരു പരിധി കൂടുതൽ എൻജിൻ ഓയിൽ ചൂടായിക്കഴിഞ്ഞാൽ എൻജിൻ ഓയിൽ വളരെ തിന്നാവും. അങ്ങനെ തിന്നാവുന്ന എൻജിൻ ഓയിൽ പാർട്സിനിടയിൽ വന്നു കഴിഞ്ഞാൽ പാർട്സുകൾ തമ്മിലുള്ള കർഷണം കൂടും. അങ്ങനെ കർഷണം കൂടുമ്പോൾ എൻജിന് പെട്ടെന്ന് ഡീഗ്രഡേഷൻ സംഭവിക്കും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നോവയിൽ നടക്കുന്നേ ഇല്ല, അല്ലെങ്കിൽ ക്രിസ്റ്റയിൽ നടക്കുന്നേ ഇല്ല. ഒരു രീതിയിൽ നടക്കുന്നില്ലെന്നല്ല, നടക്കുന്ന തോത് വളരെ കുറവാണ്. അതിൻ്റെ കൂളിംഗ് സിസ്റ്റം വളരെ എഫിഷ്യൻ്റാണ്. വലിയ റേഡിയേറ്റർ, അതുപോലെ തന്നെ വലിയ കൂളിംഗ് ജാക്സ്, എഫിഷ്യൻ്റായിട്ട് നല്ല പവറിൽ റൺ ചെയ്യുന്ന കൂളൻ പമ്പ്, ഇതൊക്കെ ഇതിൻ്റെ വിജയകരമാണ്. ഇതൊക്കെ ഈ എൻജിൻ്റെ എഫിഷ്യൻസി വളരെയധികം കൂട്ടുന്നു. ഓരോ വാഹനങ്ങളുടെ എൻജിൻ അത് പവർ പ്രൊഡ്യൂസ് ചെയ്യുമ്പം എന്തുമാത്രം സ്ട്രെസ്സ് അതിൻ്റെ എൻജിൻ കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു മെഷറാണ് സ്പെസിഫിക് പവർ എന്ന് പറയുന്നത്. 61 HP/ലിറ്റർ ആണ് ഇന്നോവയുടെ സ്പെസിഫിക് പവർ എന്ന് പറയുന്നത്. അതേസമയം ഒരു 1.5 ലിറ്റർ ഒരു എൻജിനാണെന്നുണ്ടെങ്കിൽ ഇതേ പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏകദേശം 100ന് മുകളിലായിരിക്കും HP/ലിറ്റർ വരുന്നത്. അപ്പം ആ ഒരു കുഞ്ഞ് എൻജിൻ എന്തുമാത്രം സ്ട്രെസ് അതിൻ്റെ എൻജിന് കൊടുക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളത്. സിമ്പിൾ. ഒരു 50 കിലോ ഉള്ള ഒരാൾ 100 കിലോ വെയിറ്റ് എടുക്കുന്നതും ഒരു 100 കിലോ ഉള്ള ഒരാൾ 50 കിലോ വെയിറ്റ് എടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. എപ്പോഴും 50 കിലോ വെയിറ്റ് ഉള്ള ആൾ 100 കിലോ എടുക്കുമ്പോൾ അയാൾക്ക് സ്ട്രെസ്സ് കൂടുതലായിരിക്കും. അതേ അവസ്ഥ തന്നെയാണ് എൻജിനുകൾ സംബന്ധിക്കുന്നത്. അപ്പം ഇതാണ് ഇന്നോവയുടെ എൻജിൻ്റെ വേറൊരു ഗുണം. ഈ ഒരു രീതിയിൽ പോകുന്നത് കൊണ്ടും അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റിയും അതിൻ്റെ ഒരു എൻജിനിയർ, അതിൻ്റെ ഒരു അണ്ടർ ട്യൂൺ ആയിട്ടുള്ള ഒരു എൻജിൻ്റെയും പ്രത്യേകത കൊണ്ടാണ് ഇത്രയധികം കിലോമീറ്റർ ഈ വണ്ടികൾക്കൊക്കെ പോകാൻ സാധിക്കുന്നത്. ഇനി എൻ്റെ റൈഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഓൺ ഫ്രെയിമാണ്.
അതായത് ഈ ഫ്രെയിമിൽ ബോഡി ഇരിക്കുന്നതുകൊണ്ട് തന്നെ കുറേയധികം ഷോക്കുകൾ ഈ ബോഡിയിൽ വരുന്നതിന് മുമ്പ് ഫ്രെയിം പിടിച്ചെടുക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന നമ്മളെ സീറ്റിലേക്ക് കിട്ടുന്ന കുറേ ഇമ്പാക്റ്റ് നമുക്ക് കുറഞ്ഞ് കിട്ടും. പ്ലസ് ഇതിൻ്റെ ഒരു വീൽ ബേസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വീൽ ബേസാണ്. വണ്ടികൾ പോകുമ്പം അതിൻ്റെ ഓരോ കുലുക്കങ്ങളും ബ്രേക്ക് ചെയ്യുമ്പോൾ ഉള്ളതും ആക്സിലേറ്റർ ചെയ്യുമ്പോൾ ഉള്ളതും പിന്നെ വളരെ സ്മൂത്ത് ഡെലിവറിയാണ് എപ്പോഴും പോകുന്നത്. പവറാണെങ്കിലും ബ്രേക്ക് പിടിക്കുമ്പോഴാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളും റോഡിലെ ആൻഡുലേഷൻസ് വൈബ്രേഷൻസൊക്കെ നമ്മുടെ സീറ്റിലേക്ക് കിട്ടുന്നതൊക്കെ വ്യത്യാസമുണ്ട്. പിന്നീട് ഇതിൻ്റെ എല്ലാവിധ മൗണ്ടിങ്സുകളും റബ്ബർ മൗണ്ടിങ്സും വളരെ തിക്കാണ്. നല്ല തിക്കായിട്ട് അവിടെ ഒരു രീതിയിലുള്ള മെറ്റീരിയൽ റിഡക്ഷനും ചെയ്യാതെയാണ് ഈ വാഹനങ്ങളുടെയൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ വീൽ ബേസും അതിൻ്റെ മൊത്തത്തിലുള്ള ഡിസൈനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് റൈഡിങ് കംഫർട്ട് കൂട്ടാനായിട്ട്. പിന്നീട് ടയർ എന്ന് പറയുന്നത് ഇന്നിവിടെ ശ്രദ്ധിച്ചാൽ മതി, കൂടുതലും സൈഡ് വോളിൻ്റെ തിക്നെസ് കൂടുതലായിരിക്കും. സൈഡ് വോൾ തിക്നെസ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു സെക്കൻഡ് സസ്പെൻഷനായിട്ട് എപ്പോഴും ഉപകാരപ്പെടുന്നവർ. സോ ഈ ഒരു ഫാക്ടേഴ്സൊക്കെയാണ് ഈ വാഹനങ്ങളെ യാത്രക്കാർക്ക് പ്രിയങ്കരമായൊരു വാഹനങ്ങളാക്കുന്നത്.